ഹായ് കൂട്ടുകാരെ, നവംബർ 14 ശിശുദിനം, നമ്മുടെ ചാച്ചാജിയുടെ ജന്മദിനം. ചാച്ചാജിയെ കുറിച്ച് ഞാൻ നിങ്ങൾക്കൊരു പാട്ട് പാടിത്തരട്ടെ. ചാച്ചാജി ചാച്ചാജി നമ്മുടെ സ്വന്തം ചാച്ചാജി, ചാച്ചാജി ചാച്ചാജി നമ്മുടെ സ്വന്തം ചാച്ചാജി, നന്മ നിറഞ്ഞ ചാച്ചാജി, പുഞ്ചിരി തുകും ചാച്ചാജി, പുഞ്ചിരി തുകും ചാച്ചാജി, തൊപ്പി ധരിച്ച ചാച്ചാജി, നാട് ഭരിച്ച ചാച്ചാജി, നാട് ഭരിച്ച ചാച്ചാജി, റോസാപ്പൂവിൻ്റെ മല്യം കുഞ്ഞുങ്ങൾക്ക് പ്രിയങ്കരം, കുഞ്ഞുങ്ങൾക്ക് പ്രിയങ്കരം. നാടിനു സ്വാതന്ത്ര്യം നേടാനായി ഗാന്ധിജിയോടൊത്ത് ചേർന്നു നിന്നു, ഗാന്ധിജിയോടൊത്ത് ചേർന്നു നിന്നു. ഈ പാട്ടെല്ലാവർക്കും ഇഷ്ടമായോ? ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി, നമസ്കാരം. ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ പേപ്പർ തൊപ്പി എങ്ങനെ ഉണ്ടാക്കാമെന്നതാണ്. അപ്പൊ ആരും മറക്കണ്ട, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് തുടങ്ങാം. അതിനുവേണ്ടി ഞാൻ രണ്ട് എ ഫോർ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഒരേ ഫോർ ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കാം. അപ്പൊ കുഞ്ഞു തൊപ്പിയെ ഉണ്ടാക്കാൻ പറ്റുക, അത് കുഞ്ഞു കുട്ടികൾക്ക് ഇടാൻ പറ്റും. നമ്മൾ കുറച്ച് വലുതല്ലേ, അപ്പൊ നമുക്ക് രണ്ട് എ ഫോർ ഷീറ്റ് വേണം. എന്നിട്ട് രണ്ട് എ ഫോർ ഷീറ്റും നമുക്ക് ഒന്നാക്കണം. ഞാനിവിടെ 3.5 സെന്റിമീറ്റർ ആണ് എടുത്തിട്ടുള്ളത്. 3.5 സെന്റിമീറ്ററിന്റെ ഇപ്പുറത്താണ് പശ തേച്ചിട്ടുള്ളത്. നമുക്ക് 3.5 സെന്റിമീറ്റർ തൊടുത്ത് ഈ എ ഫോർ ഷീറ്റ് ഒട്ടിക്കണം. കണ്ടില്ലേ, ഇപ്പൊ നന്നായി ഒട്ടിക്കിട്ടി. ഇപ്പൊ വലിയൊരു പേപ്പറായി കിട്ടി. നമുക്ക് തൊപ്പി ഉണ്ടാക്കി തുടങ്ങിയാലോ. അതിനായി നമ്മൾ ആദ്യം ഇങ്ങനെ ഒപ്പം വെക്കണം, പിന്നെ മടക്ക. കറക്റ്റായി മടക്കണം കേട്ടോ, അപ്പോഴാണ് നമുക്ക് തൊപ്പി കറക്റ്റായി കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഇങ്ങനെ മടക്കില്ലേ, ഇനി നമ്മളൊരു സ്കെയിൽ എടുക്കണം. സ്കെയില് ഒരു 4 സെന്റിമീറ്റർ എടുക്കണം. ഈ 4 സെന്റിമീറ്റർ എന്നുള്ളത് തൊപ്പിയുടെ നീളത്തിന്റെ കണക്കാട്ടോ. നിങ്ങൾക്ക് തൊപ്പിയുടെ നീളം കുറക്കണമെങ്കിൽ 3 ആക്കല്ല ചെയ്യ, 5 ആക്കുക ചെയ്യ. കൂട്ടണമെങ്കിലോ 3 ആക്കുക. അങ്ങനെയാണ് ഇതിന്റെ കണക്ക്. ഇപ്പൊ കണ്ടില്ലേ, ഇവിടെയും ഇവിടെയും 4 സെന്റിമീറ്റർ അടയാളപ്പെടുത്തി. ഇനി രണ്ട് ഭാഗത്തും ആ 4 സെന്റിമീറ്ററിന്റെ അവിടെ മടക്കണം ഇങ്ങനെ. ഇനി ഇവിടെയും മടക്കണം. ഇങ്ങനെ കിട്ടി. നമ്മൾ രണ്ട് സൈഡിലും മടക്കി. ഇനി നമ്മൾ അടുത്തതായി വേണ്ടത് ഇതിങ്ങനെ ആക്കാം. എന്നിട്ട് ഈ നടുഭാഗം ഈ നടുഭാഗത്തേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ കിട്ടി. ഇനി നമ്മൾ ഇതുപോലെ ഇവിടെയും ആക്കണം. ഈ നടുഭാഗം ഈ നടുഭാഗത്തേക്ക് കൊണ്ടുവരണം.
രണ്ട് ഭാഗവും അങ്ങനെ ആയി. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ ഭാഗം ബാക്കിലോട്ട് മടക്കണം. അതുപോലെ ഈ ഭാഗവും ബാക്കിലോട്ട് മടക്കുക. കണ്ടില്ലേ, ഇപ്പൊ രണ്ട് ഭാഗവും ഇങ്ങനെയായി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഒരു 2 സെന്റിമീറ്റർ അടയാളപ്പെടുത്തണം. ഇവിടെ ഇവിടെയും അങ്ങനെ ചെയ്യണം. ഇനി നമ്മൾ ഈ 2 സെന്റിമീറ്ററിൽ ഇങ്ങനെ മടക്കണം. ഇനി നമുക്ക് ഈ തൊപ്പി അധികം ഇറക്കം വേണ്ടാന്നുണ്ടെങ്കിൽ ഈ 2 സെന്റിമീറ്ററിന്റെ പകരം 3 സെന്റിമീറ്ററോ 3.5 സെന്റിമീറ്ററോ ഒക്കെ ആക്കിയിട്ട് മടക്കാട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടി. ഇതിന്റെ ബാക്കും അങ്ങനെ ആക്കാം. 2 സെന്റിമീറ്റർ ഇവിടെയും അടയാളപ്പെടുത്തണം. ഇനി അതിലൂടെ ഇവിടെയും മടക്കണം. ഇപ്പൊ കണ്ടില്ലേ, നമ്മൾ ഇവിടെയും അതുപോലെ മടക്കി. ഇനി വേണ്ടത് ഈ ഭാഗം മാത്രം ഇവിടെ കറക്റ്റായി വെച്ചിട്ട് മടക്കണം. ഇപ്പൊ നമ്മൾ ഈ ഭാഗം മടക്കി. ഇനി ഈ സൈഡ് മടക്കണം. അത് അപ്പുറത്തേക്കാണ് മടക്കേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ കണ്ടില്ലേ. അപ്പൊ നമ്മൾ ഇവിടെയും മടക്കി. നമ്മുടെ തൊപ്പി റെഡിയാവാറായി. ഇതിന്റെ ഈ ഭാഗം ഇങ്ങനെയും വരും, അപ്പുറത്തെ ഭാഗം ഇങ്ങനെയും വരും. ഇനി നമ്മൾ വേണ്ടത് ഇവിടെ തുറന്നിട്ട് ഇവിടെ തുറന്നിട്ട് ഇവിടെ കുറച്ച് പശ തേക്കാം. ഇനി അത് നമ്മൾ ഇതിനുള്ളിൽ ഇതിങ്ങനെ തുറന്നിട്ട് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കണം. തന്നെ ഒട്ടിക്കണം. ഇനി ഇതുപോലെ ഇവിടെയും ചെയ്യണം. അപ്പൊ ഇങ്ങനെ കിട്ടും. പിന്നെ ഇവിടെ നന്നായി ഒട്ടിച്ചു കൊടുക്കാം. ഇതിപ്പോ എങ്ങനെയായില്ലേ. ഇനി നമുക്ക് ഈ ഭാഗവും അങ്ങനെ ചെയ്യാം. ഇവിടെ തുറക്കുക, പശ തേക്കുക, ഇതിനുള്ളിലേക്ക് ആക്കി കൊടുക്കാം. ഇത് നന്നായി ഒട്ടിക്കാം. ഇനി ഇവിടെയും അങ്ങനെ ചെയ്യണം. നമുക്ക്
ഒട്ടിച്ച് കൊടുക്കാം. അപ്പൊ ഇവിടെയും ഒട്ടിക്കാം. അപ്പൊ ഇങ്ങനെ കിട്ടാം. അപ്പൊ നമ്മുടെ തൊപ്പി റെഡി. ഇതിങ്ങനെയാണ് വരിക. നീ എങ്ങനെയാ ഇത് ഇടുകിട്ട് അടിയിൽ ഇങ്ങനെ ആക്കണം. ഈ ഭാഗത്താണ് തല വെക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക. Thank you.